വിലക്ക് 200 രൂപ തൊട്ടുള്ള ഫിഞ്ചസ് ആട്ടോ ഈ കാണുന്ന എല്ലാ സെയിലാണ്. എല്ലാ കൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴും ഇവിടെ ഇഷ്ടംപോലെ കിളികളുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അവിടെ റിഫാക്ടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് വെച്ചാൽ ഫിഞ്ചസ്, ചെറിയ ചെറിയ കിളികളെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പോകുന്നത്. അതിൽ തന്നെ വളരെയധികം എക്സോട്ടിക് ആയിട്ടുള്ളതും വ്യത്യസ്തമായിട്ടുള്ള ഫിഞ്ചസ് എന്ന് പറയുന്ന കിളിയുടെ വിശേഷങ്ങളാണ് നമ്മൾ പറയത്തിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വലിയ ബൾക്ക് തോതിൽ ചെയ്യുന്ന ഒരാളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഫാമിന്റെ കൊച്ചു കൊച്ചു വിശേഷം നമ്മൾ എത്തിയിരിക്കുന്ന ഫാമിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഇതാണ് നമ്മുടെ ബ്രോ പേര് പറഞ്ഞേ. നമസ്കാരം, എന്റെ പേര് ജിൻസ് എന്നാണ്. ജിൻസ് നമ്മുടെ സ്ഥലം പറയണേ, എവിടെയാണ് ഇത്? നമ്മുടെ സ്ഥലം എന്ന് പറയുമ്പോൾ ആലപ്പുഴ പൂന്തോപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. ആലപ്പുഴ ജില്ലയിൽ പൂന്തോപ്പ്. ഏകദേശം ആലപ്പുഴ ജില്ലയിൽ നിന്ന് ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ പോലും ഇല്ലല്ലോ ഇങ്ങോട്ട്. ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂട്, അവിടെ കേജ്, വരുന്ന വഴിക്ക് കേജ്, പിന്നെ ഇവിടെ ഒരു വലിയൊരു കേജ് സെറ്റപ്പ് കാര്യങ്ങൾ കോളനിയായിട്ട് ഒക്കെ ഉണ്ട്. ഇവിടെ കംപ്ലീറ്റ് ഫിഞ്ചസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വലിയ കിളികളോട് വലിയ താല്പര്യമില്ലേ? നമുക്ക് ഇതാകുമ്പോൾ സ്ഥല പരിമിതികളുമാണ്, പിന്നെ കാണാനൊരു പല വെറൈറ്റീസ് ഉണ്ട്. നമ്മള് ഓരോരോ വെറൈറ്റീസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇതിന് ഇഷ്ടംപോലെ മ്യൂട്ടേഷൻസ് ഉണ്ട്, ചെറിയതുകൊണ്ട് അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് ഇതിനകത്ത് തന്നെ. ഇവിടെ എത്ര വെറൈറ്റി ഉണ്ട്? ഇവിടെ ഒരു 30-ൽ പരം വെറൈറ്റീസ് നമ്മൾ ഇപ്പൊ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ കാര്യം ചോദിക്കും, ഇപ്പൊ 30 വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ എക്സോട്ടിക് എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർക്ക് പറ്റുന്ന ചിലപ്പോൾ ഒരു പീസിന് 200 രൂപ തൊട്ട് തുടങ്ങുന്ന വല്ലതൊക്കെ ഉണ്ട് ഇവിടെ? ഉണ്ട്. നോർമൽ ഫിഞ്ചസ് തന്നെ ഉണ്ട്. നമുക്ക് 200 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നോർമൽ ഫിഞ്ചസ് തന്നെ ഉണ്ട്. പിന്നെ ജംബോസ് ഉണ്ട്. ശരിക്കും ഇതൊരു നല്ലൊരു സൈഡ് വരുമാനമാണ് ഇത്. തീർച്ചയായിട്ടും തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നോർമൽ ഫിഞ്ചസിൽ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ പതുക്കെ ജംബോസ് എക്സോട്ടിക്കിലോട്ട് തുടങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം. അല്ല, പുള്ളിക്കാരൻ ലാഭമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള തടിക്കൂടുകളിൽ നിന്ന് ഇങ്ങനെ നല്ലൊരു ഷെഡിലോട്ട് പോകുന്നത് ഈ ഒരു നല്ലൊരു ഏവിയറി പോലെ ചെറിയൊരു ഫിഞ്ചസിന് വേണ്ടി മാത്രമല്ല, ഫിഞ്ചസിന് വേണ്ടി മാത്രമുള്ള ഏവിയറാണ്. നമുക്കൊന്ന് തുറന്ന അകത്തേക്ക് കണ്ടല്ലേ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ കേജ് സിസ്റ്റമാണ്, അല്ല ഡോറാണ്. ഇപ്പൊ ഇത് തുറന്ന് നമ്മൾ അകത്തേക്ക് ഒരു സേഫ്റ്റി ഡോർ. അപ്പൊ ഇതിനകത്തൂടെ ഒന്നും പോകത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതില് പല്ലി ഒന്നും കയറാത്ത ടൈപ്പ് നെറ്റ് അല്ലേ ഇത്? അതെ, 4 മെഷാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 4 മെഷിലാട്ടോ ഈ ഒരു കേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിനകത്തേക്ക് വരുമ്പോൾ കാണാൻ പറ്റും, നമ്മൾ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങൾക്കും വേണ്ടി ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇവരുടെ ഒരു സെറ്റപ്പ് കാര്യങ്ങളായിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വിശേഷങ്ങൾ പറയാം. ഇതിപ്പം ഇതിനകത്ത് ഏതൊക്കെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്? ഇതിനകത്ത് നമുക്ക് 3B ഉണ്ട്, 2B ഉണ്ട്, നോർമൽ ഫിഞ്ചസ് വരുന്നുണ്ട്. ഓക്കെ, ജംബോസിന്റെ അകത്ത് തന്നെ ബ്ലാക്ക് ബ്രസ്റ്റ്, ബ്ലാക്ക് ചീക്ക് വരുന്നുണ്ട്. ഓക്കെ, ഫ്ലോറിഡ ഫാൻസി വരുന്നുണ്ട്. ലോങ് ടെയില്, കട്ട് ത്രോട്ട്, ഫയർ ടെയില്, അങ്ങനെയുള്ള എക്സോട്ടിക് ബേർഡ്സും ഉണ്ട്. പിന്നെ ഫിഞ്ചസ് വെറൈറ്റീസ് തന്നെ ഉള്ളത് ക്രസ്റ്റഡ് ഐറ്റംസും ഉണ്ട്. ബംഗാളി ക്രസ്റ്റഡ് ഉണ്ട്, തലയിൽ തൊപ്പിയുള്ള ടൈപ്പ്, ഫ്ലോറിഡ ക്രസ്റ്റ് ഉണ്ട്. പിന്നെ ഫുൾ ഓറഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡൊമിനന്റ് സിൽവർ, അതായത് DS നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ 3B തന്നെ നമുക്കൊരു 3-4 വെറൈറ്റീസ് ഉണ്ട്. ശരിക്കും ഇതായിട്ടുള്ള നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമോ ഉണ്ട്. നമുക്ക് ഇമോ എന്ന് പറയുന്ന നമുക്ക് ഓരോരുത്തർ വിധം പരിചയപ്പെടാം. ഞാൻ കാര്യം ചോദിച്ചു, നിങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ സാധാരണക്കാരാണോ, അല്ലെങ്കിൽ വീട്ടിൽ ഭംഗിക്ക് മേടിക്കുന്നതാണോ, അതോ വിൽക്കാൻ വേണ്ടി മേടിക്കുന്നത്, എങ്ങനെയുള്ള ബയേഴ്സ് നിങ്ങൾക്ക് ഉള്ളത്? നമുക്ക് എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സും നമ്മുടെ തിരക്കി വരാറുണ്ട്. കൂടുതലും ഒരു ഇഷ്ടം കൊണ്ടാണ് ഇതെല്ലാം ഓരോരുത്തരും ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് കാണാനൊരു ഭംഗിയാണ്. പിന്നെ തീറ്റ ചെലവ് മറ്റുള്ള ബേഡ്സിനെ അപേക്ഷിച്ച് വളരെ ചെലവ്. ആൾക്കാർ ഇത്രേ ഉള്ളൂ, അപ്പൊ തീരച്ചെലവും കുറവാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബ്രീഡിംഗ് ഒക്കെ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഉഷാറാണോ? ചൂടാണ് ഇതിന് മെയിൻ ആയിട്ടും നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു കേജിലോട്ട് മാറിയത്. ശരി, നമുക്ക് ഇപ്പൊ പ്രിൻസിനെ കാണുമ്പോൾ തന്നെ അറിയാം, വിയർത്ത് കുളിച്ച് നിൽക്കണം ഈ കേജിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ. ഓക്കെ, നമുക്ക് ഇവിടെ എത്ര കേജാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? നമ്മളിപ്പോ സെറ്റ് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തടി കേജാണ് നമ്മൾ സെറ്റ് വെച്ചിരിക്കുന്നത്. നമുക്കിപ്പോ ഒരു 18 കളി സെറ്റ് ചെയ്ത് നമ്മൾ ഇതിന്റെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് കേജസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ സെറ്റ് ചെയ്ത കൂടാണ് കേട്ടോ, നിങ്ങൾ തന്നെ ചെയ്തതാണ്. അതായത് എന്റെ ഒരു ഫ്രണ്ട് ശരൺ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരനാണ് ഈ കേജസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇതൊക്കെ എന്ത് സൈസ് വരുന്നുണ്ട്? നമുക്കിപ്പോ 2 അടി സൈസുള്ള കേജസ് ആണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. തടി ആയതുകൊണ്ട് തന്നെ അതുങ്ങൾക്ക് സേഫ് ആണ്. പിന്നെ നമ്മൾ നെസ്റ്റിംഗ് ബോക്സ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ബാബു ടൈപ്പ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബ്രീഡിംഗിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ട് നമുക്ക് കൊടുക്കാനും സാധിക്കും. അത് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇത് ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അപ്പൊ നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തണമെങ്കിൽ ആദ്യം കാണുന്നത് ഇത് ഏത് ഫിഞ്ചസാ? അതായത് CFW 3B എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ പ്രത്യേകത എന്താ? അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ഫേസും ബ്ലാക്ക് ചീക്കും ബ്ലാക്ക് ബ്രസ്റ്റും വന്നിരിക്കുന്നു. 3 കോമ്പിനേഷൻ വരുന്നതിനാണ് 3B എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അത് ആലപ്പുഴയിൽ നമ്മുടെ 1-2 വെറൈറ്റി നമുക്ക് ഈ ഒരു വെറൈറ്റീസ് നിലവിൽ ഇപ്പോൾ ഉള്ളു. പിന്നെ വരുന്നത് തൊട്ടടുത്ത് വരുന്നത് OBBB ആണ്, ഓറഞ്ച് ബ്രസ്റ്റ് എന്ന് പറയും. ഓറഞ്ച് ബ്രസ്റ്റ് ബ്ലാക്ക് ബ്രസ്റ്റ് എന്ന് പറഞ്ഞ മ്യൂട്ടേഷൻ ആണ് ഈ ഒരു വെറൈറ്റി വന്നിരിക്കുന്നത്. ഓക്കെ, തൊട്ട് ഇപ്പുറത്ത് വന്നിരിക്കുന്നത് ഇതിന്
ബ്ലാക്ക് ഫേസ് ബ്ലാക്ക് ബ്രസ്റ്റ് ആണ്, പക്ഷേ അണ്ടർ ബോഡി വരെ ഡബിൾ ഫാക്ടർ ആണ് വന്നിരിക്കുന്നത്. പിന്നെ എന്റെ ഫീമെയിൽ എന്ന് പറയുമ്പോൾ ഇമോഡ ഫീമെയിൽ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളത് ബ്രീഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ താഴത്തൊക്കെ വരുമ്പോൾ 3B തന്നെ സിൽവർ 3B ആണിത്. സിൽവർ 3B വന്നിരിക്കുന്നത് ശരിക്കും അറിയാവുന്നവർക്ക് അറിയാം ഇത് പറയുന്ന പേരുകളും അല്ലെങ്കിൽ ഡിഫറെന്റ് പറയുമ്പോഴും നമ്മളിങ്ങനെ കാണുമ്പോൾ എല്ലാവരും ഒരുപാട് മ്യൂട്ടേഷൻ നമ്മളിപ്പോഴും ഈ മ്യൂട്ടേഷൻസ് ഒക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമുക്കിത് കിട്ടുന്നതോറും ഓരോരോ മ്യൂട്ടേഷൻസ് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ ഇത് വരുന്നതാണ് ഇതിന്റെ കാര്യമാണ് അതിൻ്റെ അതുണ്ട്. അത് വരുന്നത് ബ്ലാക്ക് ഫേസ് ബ്ലാക്ക് ചീക്ക് ആണ്. അതായത് 2B കാറ്റഗറിയിലോട്ട് വന്ന മോഡലാണത്. പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ഓറഞ്ച് ബ്രസ്റ്റ് മെയിലും നമുക്ക് പെൻഗിന്റെ ഫീമെയിലോട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതായത് പെൻഗിൻ ക്രസ്റ്റഡ് ആണ്. അത് ഒരു ടഫ് ക്രസ്റ്റ് ആണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ആലപ്പുഴയിൽ ഒരു 1-2 ആൾക്കാരേലും ഉള്ളു പെൻഗിൻ. അതും ക്രസ്റ്റ് അപൂർവമായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. ഇനി താഴത്തേക്കൊക്കെ വരുമ്പോഴാണ് കൂട്ടില് ആ കൂട്ടിൽ നമ്മളൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം ഇത് നമ്മൾ ആ ഓറഞ്ച് ബ്രസ്റ്റ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തും പേര് ഇട്ടിരിക്കുന്നത്. തൊട്ട് ഇപ്പുറത്തെ കേജിലോട്ട് വരുമ്പോൾ അത് CFW ബ്ലാക്ക് ഫേസ് ക്രസ്റ്റും അതിന്റെ ഫീമെയിലും കൂടെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിന്റെ അത് ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഭാഗത്ത്, ഇതാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കേജ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് വേണ്ടത് ഒരു ഫീഡിംഗ് ബോക്സ് ഭക്ഷണത്തിനും വെള്ളത്തിനും ഉണ്ട്. ഭക്ഷണം എന്താ ശരിക്കും ഇവർക്ക് പോകുന്നത്? തിനയും സീഡ് മിക്സുകളാണ് നമ്മൾ സാധാരണയായിട്ട് കൊടുക്കാറുള്ളത്. ഒരു സീഡ് മിക്സ് നിങ്ങൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. അതെല്ലാം നമുക്ക് കാണിച്ചു തരാം. ഫുഡിന്റെ കാര്യം തിനയൊക്കെ ഇവർക്ക് അധികം ക്വാണ്ടിറ്റി വേണ്ടി വരുന്നില്ല ശരിക്കും. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് ഇതിനകത്ത് വേണ്ടി വരുന്നത്. അതാണ് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാർക്ക് വരെ വളരെ ഈസി ആയിട്ട് നമുക്ക് തുടങ്ങാന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള പെയർ ഉണ്ടാവും? നമുക്കൊരു പെയർ ഒരു 400 രൂപ മുതൽ പെയർ ഒരു 10,000 രൂപ വരെയുള്ള പെയർ നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്. എല്ലാ കാറ്റഗറിക്കും പ്രത്യേകമാണ് നമ്മൾ. അതിപ്പോ എത്ര ബൾക്ക് പറഞ്ഞാലും നിങ്ങളുടെ കൊടുക്കാനുണ്ടോ? നമ്മളെ കൊടുക്കാനും നിലവിലുണ്ട്. പിന്നെ നമുക്ക് എക്സോട്ടിക് കട്ട്രോട്ടാണ് കിടക്കുന്നത്. കട്ട്രോട്ട് എന്ന് പറയുന്നതാണ്. ഇതിന് കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും ഇത്രയും ഭംഗിയുള്ള സ്ഥിതിക്ക് നമുക്ക് തുറന്നു നോക്കാം. അതിന്റെ മെയിലാണ് ആ ഒരു ത്രോട്ട് കട്ടായ കണക്കുള്ള ഒരു ഭാഗം വന്നിരിക്കുന്നത്. കഴുത്തിന്റെ അവിടെ ഒരു ചോരപ്പാട് പോലെ. അറിയാനും നമുക്ക് എപ്പോഴും വളരെ എളുപ്പമാണ്, ഈസിയാണ്. മെയിൽ ആവുമ്പോ ഇത്രയും ആ ത്രോട്ടിന് ആ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ടോ ഫിഞ്ചസിന് ഇത്രയും വെറൈറ്റി ഒക്കെ കാണുന്നത്. ഇത് ക്രസ്റ്റഡ് ആണല്ലേ? അത് ഫ്ലോറിഡ ക്രസ്റ്റഡ് ആണ്. ഓക്കെ. അപ്പൊ അതിന്റെ ഫീമെയിലിന് ക്രസ്റ്റ് ഇല്ലേ? ഫീമെയിലിന് ക്രസ്റ്റ് ഇല്ല. കാര്യം ഇത് വൺ സൈഡ് നമുക്ക് ക്രസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ. അത് ഇറങ്ങുന്ന കുട്ടികൾക്കും ക്രസ്റ്റ് ഉള്ള ഉണ്ടാകും, നോൺ ക്രസ്റ്റഡും ഉണ്ടാകും. അങ്ങനെ ലാഭകരമായിട്ടുള്ള. പിന്നെ ഇതാണ് നമുക്ക് ഇമോഡ മെയിൽ എന്ന് പറയുന്നത്. കാര്യം ഫേസും അണ്ടർ ബോഡി ഫുള്ളും ബ്ലാക്ക് ആയിരിക്കും. അതിനാണ് ഇമോ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്നത് ഏകദേശം? നമുക്കൊരു പ്രൈസ് മാർക്കറ്റ് പ്രൈസ് ഒരു നേരത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 25-28 ആ റേഞ്ചിനടുത്ത് നമുക്ക് മാർക്കറ്റ് റേറ്റ് ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ അത് കൊടുക്കാൻ സാധിക്കും. നമുക്കൊരു 6,000 രൂപയ്ക്ക് നമുക്കത് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ അത് ബ്രീഡിങ് സാധാരണക്കാർക്കും വളർത്താനുള്ള രീതിയിലാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നിങ്ങൾ ഇത് എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്തിരിക്കുന്നത്? നമ്മൾ പല സുഹൃത്തുക്കളുടെ അടുത്തു നിന്നാണ് ഇങ്ങനെ ഓരോന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു സുഹൃത്തുണ്ട്, അരുൺ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഒരു പേരിന് എനിക്ക് അദ്ദേഹം തരുമായിരുന്നു. കൊണ്ടുപോയി വളർത്തി നോക്കുന്ന പറഞ്ഞ് തന്നെയാണ്. അങ്ങനെ തുടങ്ങി വന്നതാണ് ഇത്ര നമുക്കായി നിൽക്കുന്നത്. ഇതൊക്കെ ഏത് പേരായിരുന്നു? അത് 3B ആണ്. 3B മെയിലും ഫീമെയിലും 3B ആണത്. അതിപ്പോ എഗ് ചെയ്തിട്ടുണ്ട്. ഇനി എന്റെ കുട്ടികളെ വിരിഞ്ഞു പറഞ്ഞത്. ഇവ ഏതൊക്കെയായിരുന്നു ആൾക്കാർ? അത് വരുന്നത് ഇമോഡ ഫീമെയിലും ഇമോഡ സ്പ്ലിറ്റ് മെയിലും ആണ്. കാര്യം അങ്ങനെ അപ്പം റിസൾട്ട് കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ അകത്തുള്ള പേര് നമുക്ക് എഗ് ഇരിക്കുകയാണ്. അതിന്റെ അത് ബ്ലാക്ക് ഫേസ് ലൈറ്റ് ബാക്ക് ആണ്. ലൈറ്റ് ബാക്ക് ബ്ലാക്ക് ഫേസ് ബ്ലാക്ക് ബ്രസ്റ്റ് ആണ്. അതൊരു റെയർ കോമ്പിനേഷൻ ആണ്. അതൊരു ബ്ലാക്ക് ഫേസിന്റെ ഒരു ഫീമെയിലും കൂടെ നമുക്ക് അതിന്റെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് മുഴുവൻ കോളനി ആയിട്ട് ഇവിടെ വളർത്തുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഏതാണ് ആൾക്കാർ? ജംബോ സൈസ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ? ഇതിനകത്ത് എല്ലാം ജംബോ സൈസ് മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ക്രസ്റ്റഡ് ഉണ്ട്, നോൺ ക്രസ്റ്റഡ് ഉണ്ട്, എല്ലാം ജംബോ സൈസ് ആണ് കിട്ടുന്നത്. നമുക്കിപ്പം ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ആണെങ്കിലും ഇപ്പം നോർമൽ റേറ്റിൽ തന്നെയാണെങ്കിലും നമുക്ക് ഇതിനകത്ത് കൊടുക്കാനും സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു കേജ് സെറ്റ് ചെയ്തപ്പോൾ എന്തൊക്കെ ഫാൾട്ടാണ് നിങ്ങൾക്ക് തോന്നിയത്? എന്തെങ്കിലും തോന്നിയായിരുന്നു ഇതെന്തെങ്കിലുമൊക്കെ പോരായ്മ എന്തെങ്കിലും കൂടെ ഒക്കെ മെച്ചപ്പെടുത്തണമായിരുന്നോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേജ് ചെയ്താലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കാര്യം ഇങ്ങനെ ഒരു കേജ് ചെയ്താലുള്ള നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒന്നാമത്തെ കാര്യം ചൂടാണ് ഇതിന് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത്. നമുക്ക് വളരെ സൂര്യപ്രകാശം നമുക്ക് ഡയറക്റ്റ് അടിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഇവിടെ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ ഇവർക്ക് ബ്രീഡ് ചെയ്യാൻ സാധിക്കും ഇതിൻ്റെ അത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂട് നന്നായിട്ട് കിട്ടുന്ന രീതിയിലാണ് കേജ് സെറ്റ് ചെയ്തത്. കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്നത് കണ്ടത് ഇങ്ങനത്തെ ഇതിനകത്തൊക്കെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്.
അപ്പൊ കേജ് ഇത് തന്നെ മതി ധാരാളം. പക്ഷെ ശരിക്കും പല്ലിയോ അങ്ങനെ ഒന്നും കേറരുതല്ലേ? ഇതിന്റെ അകത്ത് പല്ലിയ കാര്യങ്ങളൊന്നും കേറത്തില്ല. കാര്യം അത്ര നമ്മൾ സേഫ് ആയിട്ട് തന്നെയാണ് ഇതിന്റെ അകത്ത് ബ്ലാക്ക് നെറ്റ് കൊണ്ട് നമ്മൾ കവർ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ ഇത് ഇവർക്ക് ഇഷ്ടമുള്ള രീതി തന്നെ ഇവർ കൂടുണ്ടാക്കും. ഇതിപ്പം അവര് തന്നെ കൂടുണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പൊ അതിന്റെ അകത്ത് ഇപ്പം കുഞ്ഞുണ്ട് അതിന്റെ അകത്ത്. ഓ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും, ഇരുട്ടാണ് അകത്ത്. അത് കൊള്ളാം, ഇവർ തനിയെ ഉണ്ടാക്കി കേജാണ്. പിന്നെ അതിന്റെ അകത്ത് 2 ഫാമിലീസ് ആണ് ഉള്ളത്. അതിന്റെ അതിന്റെ മേളിലൊരു ബംഗാളിയുടെ പേരും ഉണ്ട്, താഴത്തൊരു ജംബോസിന്റെ പേരും ഉണ്ട്. ഓക്കെ, നമുക്ക് ശരിക്കും പറയുന്നത് ഇപ്പൊ ഒരു മെയിൽ ഫീമെയിൽ കൺഫേം ആയ ഒരു പേരെടുക്കുവാണെങ്കിൽ നമുക്ക് എത്ര കാലം കഴിയുമ്പോൾ അത് ബ്രീഡിംഗ് സ്റ്റാർട്ട് ആവും? നമുക്കൊരു 6 മാസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ബ്രീഡിങ്ങിലോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. സ്റ്റാർട്ടിങ് അപ്പൊ ഒരു ബാച്ചിൽ നമുക്ക് എത്ര കുട്ടികളെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും? 4 മുതൽ ഒരു 6 വരെയാണ് നമുക്ക് സാധാരണ ഇതിൽ നമുക്ക് കിട്ടാറുള്ളത്. എല്ലാത്തിനും റിസൾട്ട് ഉണ്ടാകുന്നുണ്ടോ? അത്യാവശ്യം എല്ലാത്തിനും റിസൾട്ട് ഉണ്ട്. അതായത് കാരണം ഇപ്പം നമ്മൾ ലോറോഡ് ഒരു കാൽസ്യം സപ്ലിമെന്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം കുറച്ച് റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. എന്നാലും നമ്മുടെ കെയർ ഓഫിൽ വരുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ ന്യായമായിട്ടുള്ള റേറ്റ് തന്നെയാണ് നമുക്ക് തരാറുള്ളത്. അത്യാവശ്യം നമ്മുടെ ഫ്രണ്ട്സിന് നമ്മളത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ഇതിനകത്ത് പ്രോബയോട്ടിക് ഉണ്ട്, കാൽസ്യം ഉണ്ട്, നർച്ചറുണ്ട്. അപ്പോൾ അതിന്റെ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഇല്ലാത്ത ആ ബേഡിനകത്ത് പോലും നമുക്ക് ഇത് ഒരു ഒരു 1 മന്ത് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട് നിലവിൽ. അത്യാവശ്യം നമുക്ക് റിസൾട്ട് ഉണ്ട് ഈ ഒരു പ്രോഡക്റ്റ്. കിട്ടുന്ന എഗ്സിന് മുഴുവൻ റിസൾട്ട് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത്. ഓക്കെ, ഞാനപ്പോൾ ഒരു കാര്യം, അത് എത്ര ദിവസമാണ് ഇത് അടയിരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് കുഞ്ഞ് വിരിഞ്ഞെടുക്കാനുള്ള ടൈം പീരീഡ് എടുക്കുന്നത്? നോർമൽ ഒരു 14 മുതൽ 16 വരെയുള്ള സമയത്താണ് ഫുള്ള് ഇത് നമുക്ക് വിരിഞ്ഞ് കിട്ടാനുള്ള സാഹചര്യം. പെട്ടെന്ന് തന്നെയാണ് ഒരു 16 ദിവസത്തിൽ കുഞ്ഞ് വിരിഞ്ഞിറങ്ങത്തില്ല, കുഞ്ഞ് വിരിഞ്ഞ ഒരു 2-3 ആഴ്ചക്കുള്ളിലേ നമുക്ക് നെക്സ്റ്റ് ഔട്ട് ആകുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന് നമുക്ക് ഇതേപോലെയുള്ള സപ്ലിമെന്ററി ഫുഡ്സ് കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ മെയിൻ ആയിട്ട് കൊടുക്കുന്നത് തീനയല്ലേ കൊടുക്കുന്നത്? പിന്നെ ചിലർ കൊടുക്കുന്ന എഗ് ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് പറയാം, അതെന്താ സംഭവം? എഗ് ഫുഡ് നമ്മള് പെറ്റ് ലൈഫിന്റെ എഗ് ഫുഡ് ഉണ്ട്, എന്നാൽ ഇതിൽ റെഡിമെയ്ഡ് വാങ്ങുന്ന എഗ് ഫുഡാണ്. നമ്മള് സാധാരണ ഇവിടെ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മള് എഗ് ഫുഡ് മുട്ട ചീകി റെഡിയാക്കിയിട്ട് അതിന്റെ കൂടെ ഇതൊന്ന് പൊടിച്ച് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. കാര്യം അവർക്ക് എക്സ്ട്രാ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂടെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ശരിക്കും ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ലാഭകരമായുള്ള ഒരു ബിസിനസ് ആണ്. തീർച്ചയായിട്ടും ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു എന്താ പറയാ ബിസിനസ്സിൽ എന്നതിലുപരി നമുക്കൊരു കാണാനൊരു രസവും നമുക്ക് ആ ഒരു ഭംഗി ആ ഒരു കാര്യങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇതിൻ്റെ അകത്തോട്ട് വന്നത്. പിന്നെ ഇതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ നമ്മൾ കൂടുതലും ഇതിന്റെ അകത്തോട്ട് നമ്മൾ ഇറങ്ങാൻ നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും. നമുക്ക് പുറത്ത് കുറച്ച് കേസ് ഉണ്ട്, അത് കാണാനൊപ്പം തന്നെ അറിയാം. ഇതിന് വരാനുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ് സാധാരണ? ഇതിന് മഴ സീസണിലാണ് സാധാരണ ഇതിൽ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, അല്ലാത്തപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ശരിക്കും ഇത്രയും വലിപ്പം വേണമെന്നില്ലല്ലോ കൂടി. ഇതിന് ചെറുതാണെങ്കിലും ബ്രീഡിംഗ് ഒക്കെ നടക്കും, ചെറുതാണെങ്കിലും ബ്രീഡിംഗ് നടക്കും. എന്നാലും നമ്മൾ കുറച്ചും കൂടെ അതുങ്ങൾക്ക് പറഞ്ഞ് നടക്കാനുള്ള കുറച്ചുകൂടെ സൗകര്യം കണക്കൂടിയാണ് നമ്മൾ ഈ ഒരു കേജിലസ് നമ്മൾ പോയിരിക്കുന്നത്. ഓക്കെ, ബ്രോഡ് ഇത്രയും കാലത്ത് എക്സ്പീരിയൻസ് കേജ് സെറ്റ് ചെയ്താലാണോ ഫാസ്റ്റ് ബ്രീഡിംഗ്, അതോ കോളനി സെറ്റപ്പിലാണോ ഫാസ്റ്റ് ബ്രീഡിംഗ്? കേജിന്റെ അകത്തായിരിക്കും കുറച്ചും കൂടെ ഫാസ്റ്റ്. കാര്യം അവർക്ക് വേറെ എന്റർടൈൻമെന്റ്സ് ഒന്നും ഇല്ല, ബ്രീഡിംഗ് കാര്യങ്ങൾ മാത്രമായിട്ട് അങ്ങ് പോകും. അപ്പൊ നമുക്ക് നേരെ പോയി പുറത്ത് ഇവിടെ വന്നിട്ട് ഇവർ കുറച്ചധികം ഫിഞ്ചസിനെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്താ ഇത് സംഭവം, ഇന്ന് ട്രാൻസ്പോർട്ടേഷൻ ഉള്ളതാണ്? നമുക്ക് ഇന്ന് ട്രാൻസ്പോർട്ടേഷൻ ഉള്ള ബേഡ്സ് ആയിരുന്നു. നമ്മുടെ ഇവിടെയും ഈ സെയിമിന്റെ പേരൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ. നമുക്ക് ഇതിന്റെ 6നെയാണ് നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഇതിന്റെ അകത്ത് ഫുൾ ഓറഞ്ച് ഉണ്ട്, പിന്നെ DS ഉണ്ട്, ഡോമിനന്റ് സിൽവർ ഉണ്ട് നമുക്ക് ഇതിന്റെ അകത്ത്, പിന്നെ ബ്ലാക്ക് ഫേസ് ബ്ലാക്ക് ബ്രസ്റ്റ് വരുന്നത്, പൈഡ് 3B ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് ട്രാൻസ്പോർട്ടേഷൻ? കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കാര്യം നമുക്ക് വണ്ടിയും കാര്യങ്ങളും ഇതിന്റെ ജീവിയാണെങ്കിലും വണ്ടിയുണ്ട്. നമുക്ക് എവിടെ വേണേലും നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് സേഫ് ആയിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇന്ന് നാട് കിടക്കേണ്ട ആൾക്കാരാണ്. അതെ, കാണിച്ചതിന്റെ നമുക്കൊന്ന് പുറത്തെടുത്ത് കാണിച്ചിരാന്ന് പറയുന്നത്. ഇത് ശരിക്കും ഹാൻഡിൽ വിത്ത് കെയർ ആണ്, പിടിച്ച് തട്ടിപ്പോകും ആൾക്കാർ ഇത്രയും വില കൊടുത്തു കഴിഞ്ഞാൽ. വളരെ പതുക്കെ പിടിച്ചാൽ മതിമാര് ആണല്ലേ. പക്ഷെ ഇവിടെ ഏറ്റവും നല്ലൊരു വെറൈറ്റി ഉണ്ട്, അതിന് ഞാൻ കാണിച്ചു തരാം. പുറത്തുണ്ട് ആൾക്കാർ. ഇതാണ് ക്രസ്റ്റഡ് വരുന്ന ആളല്ലേ? ഇതാണ് നമ്മുടെ ക്രസ്റ്റഡ്. റോബിയുടെ ക്രസ്റ്റഡ് ആണ്, അംബ്രല്ല ക്രസ്റ്റഡ് ആണ്. അംബ്രല്ല ക്രസ്റ്റഡ് ബേഡാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്, നല്ല സൈസും ഉണ്ട് അത്യാവശ്യം. ഓക്കെ. പിന്നെയുള്ള നമ്മുടെ കയ്യിൽ ഇത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഇപ്പോഴാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരാൾ ചാടിപ്പോയിട്ടുണ്ട്, പിടിക്കണം. അതെ, നമ്മൾ തിരിച്ചു പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതാരായിരുന്നു ആള്? ഇത് 3B ആണ്. 3B അതായത് ബ്ലാക്ക് ഫേസ്, ബ്ലാക്ക് ചീക്ക്, ബ്ലാക്ക് ബ്രസ്റ്റ് മൂന്നും കൂടെ ചേർന്നാണ് നമ്മൾ 3B എന്ന് പറയുന്നത്. ഒരു പൈഡല്ല, ഒരു ഫോൺ കളർ 3B ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ചിക്സ് നമുക്ക് ഇനിയും കൊടുക്കാനുണ്ട്, നമുക്ക് കോൺടാക്ട് ചെയ്യാൻ മതി. ബൾക്കായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ആരാണ് പിടിച്ചോണ്ടിരിക്കുന്നത്? ഇത് നമ്മുടെ ഈ
പൈഡ് ദ്രീവിയാണ്. ഈ കളർ പൈഡാണ്. ഈ വൈറ്റ് കയറുന്നത് കൊണ്ടാണ് അതിന് പൈഡ് എന്ന് പറയുന്നത്. അത് ബ്ലാക്ക് ഫേസ്, ബ്ലാക്ക് ചീക്ക്, പിന്നെ ബ്ലാക്ക് ബ്രസ്റ്റ്. അത് ദ്രീവി തന്നെയാണ്. പിന്നെ ആരാണ് അടുത്തുള്ള? ഓരോ വെറൈറ്റി ഉണ്ടോ? ഇതാണ് കുറച്ചുകൂടെ സൗകര്യം കേട്ടോ പിടിച്ച് കാണിക്കാൻ വേണ്ടിട്ട്. മറ്റേ ഇത് നമ്മുടെ DS ആണ്, ഡോമിനന്റ് സിൽവർ എന്ന് പറയും. ഒരു പ്രത്യേക ഒരു മ്യൂട്ടേഷൻ തന്നെയാണ് അത്. ഡോമിനന്റ് സിൽവറിൽ തന്നെ ബ്ലാക്ക് ഫേസ് ആണ്. അതൊരു റെയർ കോമ്പിനേഷൻ ആണ്. അത് ഈ കളർ ഷെയ്ഡ് ആണ് ഡോമിനന്റ് സിൽവർ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് വ്യത്യസ്ത ആൾക്കാർ നമ്മുടെ കയ്യിൽ കൊടുത്തത്. നമുക്കിനി പുറത്തിറങ്ങാൻ അവിടെ നല്ല രസമുള്ള ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു ഐറ്റം കൂടെ നമ്മൾ കാണിക്കാനുണ്ട്. അതേതാണ്? ഇത് ഫുൾ ഓറഞ്ച് ആണത്. മുകളിൽ മുതൽ താഴെ വരെ ഒരേ ഷെയ്ഡാണ്. ഈ ഓറഞ്ച് ഷെയ്ഡ് താഴെ ഇറങ്ങി വരുന്നത്, അതാണ് ഫുൾ ഓറഞ്ച് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ ഉള്ള ഐറ്റം ആണ്. പോയി നമുക്കിനി അതായത് തിരിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കിട്ടി. കിട്ടിയില്ല, പോയി. കിട്ടിയിരിക്കുകയാണേ. എന്തായാലും കൊള്ളാം. അപ്പൊ ഇന്ന് ഇവര് ട്രാൻസ്പോർട്ട് ചെയ്ത് പോവുകയാണ്. ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴും ഇവിടെ ഇഷ്ടംപോലെ കിളികളുണ്ട്. ഇത് ഫ്ലൈയിങ് കേജ് ആണല്ലോ? നമ്മൾ 2 ഫ്ലൈയിങ് കേജ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതിനകത്ത് ഏതൊക്കെ വെറൈറ്റി ഉള്ളത്? നമുക്ക് ബംഗാളി ക്രസ്റ്റഡ് കിടപ്പുണ്ട്, നോൺ ക്രസ്റ്റഡ് ഉണ്ട്. അതായത് ബംഗാളി ക്രസ്റ്റഡിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന സ്പ്ലിറ്റ് നോൺ ക്രസ്റ്റഡ് എന്ന് പറയും, അത് കിടപ്പുണ്ട്. വൈറ്റ് കിടപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്നതൊക്കെ ഏകദേശം ഒന്ന് റേഞ്ച് പറയാമോ? റേറ്റ് നമുക്കിപ്പോ ഒരു 500 രൂപ മുതൽ നമുക്ക് ഇതിനൊക്കെ കൊടുക്കാൻ സാധിക്കും. ഉണ്ടാവും. പീസാണോ പേരാണോ? പീസ് വരുന്നത്. ഇതൊക്കെ ബ്രീഡിങ്ങിന് പെട്ടെന്ന് തന്നെ ആകുന്ന ആൾക്കാരൊക്കെയാണ്. പിന്നെ തീർച്ചയായിട്ടും ബംഗാളിയിൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഫോസ്റ്റർ പേരന്റ് ആയിട്ടാണ്. മറ്റു മുട്ടകളെടുത്ത് മാറ്റി അടയിരിക്കാൻ വേണ്ടിയാണ് ബംഗാളിയിൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഓക്കെ, ഇത് ഏതായിരുന്നു ആൾക്കാർ? ഇതിനകത്തെല്ലാം ഫീമെയിൽ ബേർഡ്സ് കിടക്കുന്ന, നമുക്ക് ആ കൂട്ടത്തിൽ കൊടുക്കാനുള്ള ഫീമെയിൽ ബേർഡ്സ് നമുക്ക് ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ഓറഞ്ചിന്റെ ഉണ്ട്. ഫീമെയിൽ മാത്രമായിട്ടാണെങ്കിലും ഉണ്ടാവും. ഫീമെയിൽ മാത്രമായിട്ടാണെങ്കിൽ നമ്മുടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഫീമെയിലിന് കൊടുക്കാനായിട്ടുള്ളതാണ്. പിന്നെ വരുന്നവരാണ്. ഇതാണ് നമ്മുടെ എക്സോട്ടിക് ബേർഡ്സിൽ അതുകൊണ്ടാണ് 2 നെറ്റ് ഒക്കെ ഇട്ട് ഡബിൾ നെറ്റ് അടിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെ സേഫ്റ്റി. ഇത് വളരെ ഭംഗിയുള്ള ആൾക്കാരാണ്. അവർ തന്നെ വളരെ കവർ ആയിട്ടുള്ളതാണ് കൂടുതൽ കേജസ് അവർ തന്നെ സെറ്റ് ചെയ്യുന്നത്. കാരണം ബിസിനസ്സിന് വേണ്ടി കുറച്ചും കൂടെ കേജ് സെറ്റ് ചെയ്യാൻ അവർ വളരെ മിടുക്കനാണ്, വിദഗ്ധരാണ്. ഇത് കണ്ടത് നല്ല ടെയിലുള്ള നല്ല ഭംഗിയുള്ള ബിസിനസ്. ഇവരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നല്ല നാട്ടിൽ വിരിയാൻ അധികം നല്ല പാടാണ്, കിട്ടാൻ പാടാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രൈവസി ആണ് ഏറ്റവും അത്യാവശ്യം. ഇതിന്റെ കുട്ടികളൊക്കെ നമുക്ക് സെയിലിന് അവൈലബിൾ ഉണ്ട്. കുട്ടികളൊക്കെ നമുക്ക് സെയിലിനാണ്. ഇപ്പൊ നമുക്ക് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. നമുക്ക് ഇതിന്റെ കുട്ടികളൊക്കെ ഇരിപ്പുണ്ട്. 3 ചിക്സ് നമുക്ക് ഇതിന്റെ കുട്ടികളാണ്. ഈ പേരിന്റെ കുട്ടികളാണ് അത്. കാരണം നല്ല ഭംഗിയുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ വേറെ പിന്നെ ഇത് വരുന്നത് ഇതിനകത്ത് കിടക്കുന്ന ബ്ലാക്ക് ഫേസും മെയിലും ലൈറ്റ് ബാഗ് ക്രഷും ഫീമെയിലും കൂടെയാണ് കിടക്കുന്നത്. അതിന്റെ കുട്ടികളാണ് 5 പേര് ഇറങ്ങിയിരിക്കുന്നുണ്ട്. അത് ബ്ലാക്ക് ഫേസും വന്നിട്ടുണ്ട്, ബ്ലാക്ക് ചീക്ക് ബ്ലാക്ക് ഫേസും വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാം അതിൻ്റെ ബ്ലാക്ക് ഫേസ് തന്നെ നമുക്ക് ഇതിനകത്ത് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒരു വെറൈറ്റി ആണ്, കട്ട് റോട്ട് ആണ്. ഇത് ഡയമണ്ട് ഫയർ ടൈൽ എന്ന് പറയും. DNA പേരാണ് നമ്മുടെ ഈ വന്നിരിക്കുന്നത്. ഈ ഒരു ബേഡിന് നമുക്ക് DNA വേണം. ഇതും ലോങ് ടൈലിനൊക്കെ നമുക്ക് DNA ഉണ്ടെങ്കിൽ മാത്രമേ മെയിൽ ഫീമെയിൽ നമുക്ക്. അതെ, ഇത് ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്തോ? ഇത് നമ്മൾ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്തില്ല. നമ്മളിപ്പോ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു 3 മാസം ആയതേ ഉള്ളൂ. അത് ഓൾറെഡി നെക്സ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ ബ്രീഡ് ആവുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കേജിന്റെ പുറത്തെത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു കേജ് സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ആൾക്കാർ നമ്മൾ ഇതിനകത്തിരിക്കുന്ന ഇപ്പം ബ്ലാക്ക് ചിക്കിന്റെ തന്നെ ക്രസ്റ്റഡ് മെയിലും അതിന്റെ തന്നെ ഒരു ഫീമെയിലും ആണ് ഇട്ടിരിക്കുന്നത്. ലൈറ്റ് ബാഗിന്റെ ഫീമെയിലും കൊണ്ട് ഇട്ടിരിക്കുന്നത്. അതിന്റെ അകത്ത് ഇപ്പോൾ ഒരു 4 കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഈ ഫിഞ്ചസിന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ നെറ്റ് ആയതുകൊണ്ട് അകത്ത ആൾക്കാരെ ക്ലാരിറ്റി കുറവായിരിക്കും കാണിക്കുക. നിങ്ങൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കി എടുത്തോണം. ഇദ്ദേഹത്തിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും എല്ലാം നമുക്ക് അയച്ചിരുന്നതാണ് വേണ്ട ബേഡ്സിന്റെ ഒക്കെ. ഇതിലേതാണ് ആൾക്കാർ? ഇത് കുറേ ഉണ്ടല്ലോ ആൾക്കാർ. ഇതിനകത്ത് നമുക്ക് വൈറ്റ് ജംബോസ് കിടപ്പുണ്ട്, CFW ജംബോ ഉണ്ട്, പിന്നെ സിൽവർ കിടപ്പുണ്ട് ഇതിനകത്ത്. ഓക്കെ, പിന്നെ ബ്ലാക്ക് ചീക്ക് തന്നെ ക്രഷ് ഉണ്ട്, CFW തന്നെ ക്രഷ് ഉണ്ട്. ഓക്കെ, ബ്ലാക്ക് ചീക്ക് പൈഡ് കിടപ്പുണ്ട്, ഓറഞ്ചിൽ നിന്ന് ഇറങ്ങിയ OBയുടെ ഫീമെയിൽ കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ 1-2 വെറൈറ്റീസ് അതിനകത്ത് കിടപ്പുണ്ട് നമുക്ക്. പിന്നെ വരുന്നതാണ് വരുന്നത് ജാവയാണല്ലേ? ജാവ ഇപ്പുറത്ത് കിടപ്പുണ്ട്. ഇവിടെ അത് ഫ്ലോറിഡ ഫാൻസിയുടെ ഒരു മ്യൂട്ടേഷൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് അവിടെ കാണുന്നുണ്ട് ആ ഒരു കേജിന്റെ വിശേഷങ്ങളാണ്. അവിടെ എല്ലാ കൂടുതലും ലൈറ്റ് കമ്പൽസറി ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അതെ, എല്ലാ കൂടുതലും ഈ തണുപ്പിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പുറത്തെ കൂടുതലും എല്ലാം ലൈറ്റിന്റെ അത്യാവശ്യം ഇടാനുള്ള സ്ഥലത്തെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഏത് വെറൈറ്റി? ഇത് ലോങ് ടൈൽ തന്നെ അവർ പുതിയ കൂടടിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളത്. ഓക്കെ, ലോങ് ടൈൽ ആണ്. ഇവര് വളരെ ഭംഗിയുള്ള ആൾക്കാരാണ് കണ്ടതില്. കാണാൻ എപ്പോഴും ഇച്ചിരി ഭംഗിയുള്ള കൂട്ടത്തിലാണ് അവർ. പിന്നെ വേറെ ആരാണ് ഇതിനകത്തുള്ള? പിന്നെ താഴത്തിട്ട് വരുമ്പോൾ ഫ്ലോറിഡ ബ്ലാക്ക് ഫേസ് ആണത്. അതിന്റെ ഇവിടെ ഇട്ടിരിക്കുന്നത്
ബ്ലാക്ക് ബ്രസ്റ്റിന്റെ ക്രസ്റ്റ് ഫീമെയിലിനെ ഇട്ടിരിക്കുന്നത്. ഓക്കെ. നെക്സ്റ്റ് മെറ്റീരിയൽ എല്ലാം സെറ്റ് ചെയ്ത് അവർ കൂട് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. തൊട്ട് താഴത്തോട്ട് വരുമ്പോൾ നമുക്ക് പെൻഗിനാണ് വന്നിരിക്കുന്നത്. പെൻഗിൻ എന്ന് പറയുന്നത് അത് ആ കളർ ഷെയ്ഡ് കൊണ്ടാണ് അതിന് ആ ഒരു പേര് വന്നിരിക്കുന്നത്. ഒരു സാധാരണ ഫിഞ്ചസിനെക്കാട്ടി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പെൻഗിന് തന്നെ ക്രസ്റ്റഡ്, അതായത് ടഫ് ക്രസ്റ്റ് ആയിട്ടുള്ള ഫീമെയിലും മെയിലുമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത്രയും വെറൈറ്റി ഒക്കെ ഇവിടേക്ക് ഉണ്ടെന്ന് ചിലപ്പോൾ ആർക്കും അറിയത്തില്ലായിരിക്കും, അതൊരു പ്രശ്നമാണ്. ഇതേതാണ്? ഇത് ജംബോസ് തന്നെ CFW ജംബോസ് ആണ്. നോർമൽ ഫിഞ്ചസിനെക്കാട്ടി നല്ല സൈസ് വരുന്നത്. നോർമൽ ഫിഞ്ചിനെക്കാട്ടി കുറച്ചും കൂടെ സൈസ് കൂടിയ മോഡലാണ് നമുക്ക് ഈ ഒരു ഫിഞ്ചസ് വന്നിരിക്കുന്നത്. ഇവർക്ക് മുട്ടകളുടെ എണ്ണം കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്? ഇനി നോർമൽ ആയിട്ടുള്ള ഇത് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഇതേതാണ് ആൾക്കാർ? അത് വന്നിരിക്കുന്ന ബ്ലാക്ക് ബ്രസ്റ്റിന്റെ തന്നെ മെയിലും അതിന്റെ തന്നെ ഒരു ട്യൂബിയുടെ ഒരു ഫീമെയിലും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. അത് നല്ല അത്യാവശ്യം സൈസുള്ള മോഡൽ തന്നെയാണ്. അതും അത് തന്നെ ട്യൂബിയാണ്. ട്യൂബി മെയിലും ലൈറ്റ് ബാക്കിന്റെ ഫീമെയിലുമായിട്ടാണ് അതിൻ്റെ നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ താഴത്ത് നമ്മളൊരു പേര് ബംഗാളീസിലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പേരൻസ് ആണ് അവര്. കൺഫേം പെയർ ആണ്, ബ്രീഡിംഗ് പെയർ ആണ്. 6 നമുക്ക് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 5 കുട്ടികളെ കിട്ടിയിട്ടുള്ളായിരുന്നു. പിന്നെ നമുക്ക് മുട്ട മാറ്റി വെച്ചാൽ നല്ല രീതിയിൽ വിരിയിച്ച് തിരക്കുന്ന ആൾക്കാരാണല്ലോ ബംഗാളി ഫിഞ്ചസിനെ. ഇതിനെ നമ്മൾ ട്യൂബി മെയിലും ഒരു ബ്ലാക്ക് സീ ക്രസ്റ്റഡ് ഫീമെയിലും കൂടെ നമുക്ക് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളല്ലേ? നമുക്ക് അത്യാവശ്യം എല്ലാ വെറൈറ്റീസും നമ്മുടെ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. കൊടുക്കാനും അത് ബൾക്കായിട്ടാണെങ്കിലും അങ്ങനെ എങ്ങനെയാണെങ്കിലും നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിക്കും. ഇന്ന് ഈ ബ്രോയുടെ കംപ്ലീറ്റ് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ സബ്സ്ക്രൈബേഴ്സിനോട്? സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, തുടക്കക്കാർ എപ്പോഴും സാധാ ഒരു ഫിഞ്ചസിൽ അല്ലെങ്കിൽ നോർമൽ ഫിഞ്ചസിൽ വാങ്ങിച്ച് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം പതുക്കെ ഓരോരോ മ്യൂട്ടേഷനിലോട്ട് പോവുക. എന്തായാലും പരിപാടി ലാഭകരമായിരിക്കും. കാര്യം തീറ്റ ചെലവ് വളരെ കുറവാണ്. മെയിൻ്റെനൻസ് കുറവാണ്. പിന്നെ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഒരു ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കും ഇതിനെ വാങ്ങിക്കാൻ വേണ്ടി കൂടുതൽ ആൾക്കാർ വരുന്നത്. നമുക്ക് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് മാക്സിമം റേറ്റ് കുറച്ച് നമുക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ കൂട്ടുകാരാണെങ്കിലും അവരുടെ കെയർ ഓഫിലാണെങ്കിലും അത്യാവശ്യം ആൾക്കാർ വന്ന് സാധനങ്ങൾ വാങ്ങാറുണ്ട്. വളരെ ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൽ നിന്ന് ബേഡ്സിനൊക്കെ മേടിക്കണമെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ പുതിയ വീഡിയോസ് ഒക്കെ നമ്മൾ വരുന്നതായിരിക്കും.